ഹേ ഓൾ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഫറെൻറ്റ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് മസാല സ്വീറ്റ് കോൺ ഫ്രൈസ്. അപ്പോൾ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. സ്വീറ്റ് കോണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഇതുപോലെ അത് ഹാഫ് പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന് ഒന്നുകൂടെ ഹാഫ് പീസായിട്ട് കട്ട് ചെയ്തിട്ടും മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഇതുപോലെ ഒരു ടൂത്ത് പിക്ക് എടുക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ടൂത്ത് പിക്കിൻ്റെ ഒരു സൈസിലാണ് ഈ ഒരു സ്വീറ്റ് കോൺ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇത് പതിയെ ഇതിൻ്റെ ഉള്ളിലൂടെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. ഇതുപോലെ പതിയെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പതിയെ അത് സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പതിയെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കണം, അല്ലെങ്കിൽ പാതി അതിലും പാതി സ്റ്റിക്കിലും കിടക്കും. അപ്പോൾ പതിയെ ഇതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഈ സ്റ്റിക്കിൽ ഫുള്ളായിട്ട് സ്വീറ്റ് കോൺ എല്ലാം കിട്ടും. ഇനി ഈ സ്വീറ്റ് കോണെല്ലാം ഞാൻ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 20 മിനിറ്റ്സ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഈ സ്വീറ്റ് കോണെല്ലാം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുക്കുക.
അപ്പോൾ സ്വീറ്റ് കോൺ എല്ലാം കുക്കായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുക്കാം. ഇനി ഈ സ്വീറ്റ് കോണിലേക്ക് ഞാൻ കുറച്ച് കോൺഫ്ലവറും അതുപോലെ മൈദയും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് ഇത് രണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു 50 മിനിറ്റ്സ് എങ്കിലും ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കണം. സ്വീറ്റ് കോൺ എല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ നല്ല ക്രിസ്പി ആയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ സ്വീറ്റ് കോൺ എല്ലാം നല്ല ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള മസാല നമുക്ക് ഉണ്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ള കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ്. അതുപോലെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് പെപ്പർ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ഗാർലിക് പൗഡർ കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ ജീരകം പൊടിച്ചതുകൂടെ കുറച്ച് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ നമ്മുടെ മസാല കോണിനുള്ള മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സ്വീറ്റ് കോണിൻ്റെ മുകളിലായിട്ട് ഈ മസാല ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ലെമൺ ജ്യൂസ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കാനായിട്ട്. നല്ല സിമ്പിളാണ്, അതുപോലെ നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.